ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോട് നിന്നും ഏകദേശം 12 കിലോമീറ്റർ അകലെ വാഴക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ചേക്കുന്നമലയുടെ താഴ്വരയിലുള്ള കൊല്ലംകൊല്ലി വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഈ കൊല്ലംകൊല്ലി പേര് വരാൻ വേണ്ടി എന്താണ് കാരണമെന്ന് ഞാൻ തിരക്കിയപ്പോഴത്തേക്ക് തദ്ദേശീയർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷത്തിൽ ഒരാൾ വെച്ചിവിടെ മരിക്കുന്നുണ്ട്. അങ്ങനെയാണ് കൊല്ലംകൊല്ലി എന്ന പേര് വന്നിരിക്കുന്നത്. കൊല്ലംകൊല്ലി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് 300 അടിയോളം ഉയരത്തിലാണ്. പല പാളികളായി പതിക്കുന്ന വെള്ളച്ചാട്ടം സഞ്ചാരികൾക്ക് അതിമനോഹരമായ കാഴ്ചയാണ് നൽകുന്നത്. അരീക്കോട് ടൗണിൽ നിന്നും വരുന്നവർ ചൂളട്ടിപ്പാറ എന്ന മാർക്കറ്റിൽ നിന്നും ഇടത്തോട്ടുള്ള റോഡിലൂടെ വെള്ളച്ചാട്ടത്തിലെത്തണം. വെള്ളച്ചാട്ടം എത്തുന്നതിന് മുമ്പ് ഇവിടെ ഒരു വലിയ കരിങ്കൽ കോറിയുണ്ട്. അതിലൂടെ വേണം നമ്മൾ വെള്ളച്ചാട്ടത്തിലെത്താൻ. പ്രകൃതിയുടെ ഈ മനോഹര ദൃശ്യത്തിൻ്റെ ആയുസ് ഏതാണ്ട് എണ്ണപ്പെട്ടിരിക്കുന്നതെന്ന് തന്നെ പറയാം. ഈ പാറക്കെട്ടുകൾക്കെല്ലാം നല്ല സ്ലിപ്പുണ്ട്. അപ്പോൾ നമ്മൾ മുകളിലോട്ട് കയറുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധിക്കേണ്ടി വരും. അപ്പോൾ പാറക്കല്ലുകളും മറ്റും വെള്ളച്ചാട്ടത്തിലേക്ക് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. കോറിയിലെ പൊട്ടിത്തെറിയുടെ സമയം കൃത്യമായി മനസ്സിലാക്കണമെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. ആ സമയങ്ങളിൽ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.